അപ്പോൾ അങ്ങനെ കിടന്ന് കുറേ പേര് അവിടെ മരിച്ചുപോയി. ആഹാരമോ ഭക്ഷണമോ അങ്ങനെ ഒന്നുമില്ലാതെ, നല്ല വെള്ളം ഒന്നും ഇല്ലാത്ത രീതിയിൽ അങ്ങനെ കിടന്ന് ഒരുപാട് പേര് മരിച്ചുപോയി. കൊള്ളാം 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 കൊള്ളാം. കിടു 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 കിടു. വിനു, എന്താ പറ്റിയേ? കട്ട പോസ്റ്റ്. എപ്പോഴാ വന്നേ? 4:30. 4:30. ഇപ്പൊ സമയത്തായി. മൊബൈൽ എടുത്തൊന്ന് കാണിച്ചെന്നേ, വിശ്വാസമില്ല. ഏഴര. 19:31. 7:30. ആരൊക്കെ വന്നിട്ടുണ്ട്? നിസാമും അമീനും ഷായി. ആരാ പോസ്റ്റാക്കിക്കണേ? അത് വേണോ? ഇതിനുള്ള പ്രതികാരം ഞാൻ തീർച്ചയായിട്ടും ചെയ്തിരിക്കും. 4 മണിക്ക് 4:30 ഇവിടെ എത്താന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എത്തിയിരിക്കുന്നത് 8 മണിക്കാണ്. ആരാന്നും ഇങ്ങനെയാണ് പറ്റിച്ചത്. ഇങ്ങനെയുള്ള പണി തീർച്ചയായിട്ടും കൊടുക്കണം. വയറിളക്കി ഇടിപ്പിക്കും കേട്ടോ, വയറിളക്കി ഇടിപ്പിക്കുന്നു. അപ്പോൾ ഹലോ ആൻഡ് വെൽക്കം ടു ഷാഹി വ്ലോഗ്സ്. കുറേ നാളുകളുടെ ഇടവേളയ്ക്ക് ശേഷം എന്ന് പറഞ്ഞ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യാറേ ഇല്ല. അപ്പോൾ ഇന്ന് ഈ സ്ഥലം കണ്ടപ്പോൾ നിങ്ങൾക്ക് ആർക്കും പരിചയം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കർണാടകയിൽ ത്രാസി എന്ന് പറയുന്ന ഒരു ത്രാസി ബീച്ച്, അവിടെയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ കോലം നിങ്ങൾ അതിനെ നോക്കുക. വണ്ടിയുടെ കോലം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ചെളിയൊക്കെ പിടിച്ച്. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ട്രാവൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അത്രത്തോളം ഡിസ്റ്റൻസ് നമ്മളിപ്പോൾ ഓൾറെഡി കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒപ്പം ഉള്ളത് നിസാമക്ക, നമ്മുടെ അമി, പിന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് വിനു. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ കർണാടകയിൽ ത്രാസി ബീച്ചിലാണ് എത്തിയിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ലൊക്കേഷൻ. കർണാടക തന്നെയാണോ നമുക്ക് വലിയ ഉറപ്പ്? കർണാടക എന്ന് ഉറപ്പില്ല, ഏകദേശം മാപ്പൊക്കെ നോക്കിയിട്ട് പറഞ്ഞാണ്. അപ്പോൾ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ലൊക്കേഷൻ കണ്ടപ്പോഴേ ഞങ്ങൾ നിർത്തിയത്. മെയിനായിട്ട് ഈ ലൊക്കേഷനിൽ പ്രത്യേകിച്ച് കാണാനുള്ള സംഭവം എന്ന് പറഞ്ഞത് അവിടെ ഉണ്ടോ, നല്ല അടിപൊളി സ്പീഡ് ജസ്കീലൊക്കെ ആൾക്കാർ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോഴേ ഞങ്ങൾ നിർത്തിയത്. നേരെ ആ ഭാഗത്തായിട്ട് പാറ പൊങ്ങി നിൽക്കുന്നുണ്ട്, കടലിൻ്റെ ഏകദേശം നടുഭാഗത്തായിട്ട്. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് മാൽവണിലേക്കാണ്. ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് നിസാമക്ക? 1000 കിലോമീറ്റർ, ഓൾമോസ്റ്റ് 1000 കിലോമീറ്റർ. ഇനി 375 കിലോമീറ്റർ കൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ട് അല്ലേ? അപ്പോൾ നിസാമക്ക അതേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഫിഷിംഗ് ട്രിപ്പ് ടു മാൽവൺ. ഈ ഇടാത്ത പറഞ്ഞാൽ നമ്മുടെ തന്നത് മലയാളി സ്റ്റൈലിൽ പുള്ളി ഇവിടെ ഒരു ഹൈഫൺ ഇട്ടിട്ട് ഒരു MA സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസം കുറച്ച് കൂടിപ്പോയതിൻ്റെ കുഴപ്പമാണ്. അതിൻ്റെ ഡിക്കിയൊന്ന് തുറന്നേ. ഇനി ഞങ്ങളുടെ അറേഞ്ച്മെൻറ്റ്സ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട്, വണ്ടി നിറച്ച് സാധനങ്ങളാണ്. എല്ലാവരുടെയും ബാഗ്, ബോക്സ്, ലൂർ ബോക്സ് പോലുള്ള സാധനങ്ങളും വല്ലതുണ്ട്. ക്യാമറ സെറ്റിംഗ് സാധനങ്ങൾ, ഇത് റോഡുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ അവിടെ എത്തും. മിക്കവാറും നാളെ മുതലാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, ഫിഷിംഗ് വീഡിയോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫിഷിംഗ് വീഡിയോ ആയിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ വെയിറ്റ്, സ്റ്റേ ട്യൂൺ, മാൽവൺ വീഡിയോസ്. ചായ കുടിക്കാൻ വേണ്ടി യാദർശികമായിട്ട് നമ്മൾ പോകുന്ന വഴിയിലൊരു സ്ഥലത്ത് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഞങ്ങൾ ചായയൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് കണ്ടത് ഒരു ചൂണ്ട ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നാം ക്യാ ആപ്കാ? രോഹിത്. ഇവൻ്റെ ടാക്കിൾസ് ഉണ്ടോ. അപ്പോൾ ഇവൻ തന്നെ ഒന്ന് നമ്മളെ കാണിച്ചു തന്നാണ്. നമുക്ക് നിസാംക്കാക്ക് ഒരു ആഗ്രഹം, പുള്ളിയുടെ കയ്യിലുള്ള എന്തെങ്കിലും ലൂറോ ഷാളോ എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്ന്. പുള്ളിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അതിന് വേണ്ടി ഒരു വീഡിയോ എടുക്കണം.
ആര് പറഞ്ഞു നിസാംക്ക് നല്ലവനല്ലെന്ന്? നല്ലവനായ നിസാംക്ക അവന് കുറച്ച് ഷാഡ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടോ. അവൻ കാല് തൊട്ട് വന്നിച്ചാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ആ ഷാഡിന്റെ ബോക്സ് നിലത്ത് വീണപ്പോൾ എടുത്താണ്. ഏതായാലും അവൻ ഹാപ്പി ആയി. പക്ഷേ പോകുമ്പോഴത്തേക്കും ചെറിയ ചെറിയ സാധനം കൊടുക്കുമ്പോഴത്തേക്ക് അവർക്കൊരു സന്തോഷമല്ല, പിന്നെ നമുക്കും ഒരു രസമല്ല. ഇന്നലെ വൈകിട്ട് മുതൽ ഓടണ ഓട്ടമാണ്. വണ്ടിയുടെ കൊല്ലം കണ്ടത് ഡബിൾ ഷെയ്ഡുള്ള കളർ ഇന്നോവ, ഡബിൾ ഷെയ്ഡുള്ള ഇന്നോവ. ആരെങ്കിലും കണ്ടോ? പുള്ളി ഒരു ടെക്സ്റ്റർ ഡിസൈൻ ഒക്കെ ഉണ്ട് കേട്ടോ. അമ്മി കുളിപ്പിച്ചെടുക്കണ്ടേ? ഞങ്ങൾ ഓൾമോസ്റ്റ് മാൽവൺ റൂട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പൊ ഈ റൂട്ട് കാണുമ്പോ അത്യാവശ്യം തോന്നുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിൽ ചെറിയ രീതിയിൽ ഒരു പേടിയുണ്ട്. തന്നെ സൗക ഇവിടെ ഇരിക്കുന്നുണ്ട്. പേടിയല്ല, ഭയങ്കര രസമാണ്. ചെറിയ പേടി ഇല്ലാതില്ല. കാരണം എന്തോ മുയല് പോലെ സാധനം റോഡ് ആ ബൈക്ക് വന്നപ്പോ സൈഡിലേക്ക് മാറി കേട്ടാ. മുയലല്ലെങ്കിൽ പൂച്ച ഒന്നാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഓരോ വണ്ടികള് വല്ലപ്പോഴും മാത്രമേ കാണുള്ളൂ. ബാക്കി വിജനമായിട്ട് ഏക്കർ കണക്കിന് സ്ഥലം ഇങ്ങനെ പ്ലാൻ. പിന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് വേറൊരു പ്രത്യേകതയുണ്ട്, ആർക്കും ഡിം അടിക്കാൻ അറിയാൻ പാടില്ല. വണ്ടികളും വളരെ കുറവാണ്. വല്ലപ്പോഴും ഒരെണ്ണം കണ്ടാൽ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴി ഒരു വണ്ടി ഇങ്ങനെ ഒരു സ്ഥലത്ത് ബ്ലോക്ക് ചെയ്ത് ഒരു വെറുതെ ഇങ്ങനെ കിടക്കുന്ന കണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് വന്നുകൊണ്ടിരുന്ന് ഞങ്ങളുടെ വണ്ടി കവർ ചെയ്തപ്പോ പെട്ടെന്ന് അവര് നമ്മളെ ഫോളോ ചെയ്യണ പോലെ തോന്നി. അവരെല്ലാവരുടെ ഉള്ളിൽ ചെറിയൊരു പേടി എവിടെയോ. എനിക്ക് തോന്നുന്നു ഈ റോബറി, ലൂട്ടിങ് അതിനൊക്കെ പറ്റിയ സ്ഥലമാട്ടോ. അതില് അപ്പൊ വിനു വേഗം സീറ്റ് ബെൽറ്റ് കിട്ടുമെന്ന് പറഞ്ഞ് വേഗം റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. മാൽവൺ ഏകദേശം വന്നപ്പോ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. ആരും പേടിക്കണ്ട, ഓടിക്കോ. അപ്പൊ ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ചെറിയൊരു പേടിയോട് കൂടിയുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെ. ഇത്ര നാള് ഓരോ സീസൺ അത് ഞാനിവിടെ കണ്ടിരുന്നു. എല്ലാവരും സീറ്റ് ബെൽറ്റ് ഒക്കെ എടുത്ത് കത്തിയും ആയുധങ്ങളൊക്കെ എടുത്ത് റെഡി ആയിട്ട് വെച്ചേക്കായിരുന്നു. ആരെങ്കിലും തടഞ്ഞു നിർത്തിയാലോ എന്നുള്ള ഡിസ്കഷൻ വരെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും നമ്മളിനി ഓൾമോസ്റ്റ് എത്താറായി നമ്മുടെ റൂമിലേക്ക്. അപ്പോൾ ഞങ്ങളിത് ഈ റൂമിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ റൂം. അത്യാവശ്യം AC അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റിയും അവൈലബിൾ ആയിട്ടുള്ള ഒരു ചെറിയ റൂം. ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല. നല്ലൊരു ചെറിയ ബാത്റൂം ഇവിടെ ഉണ്ട്. ഒരുപാട് ഭയങ്കര സംഭവം ഒന്നും പറയാനില്ല. എങ്കിൽ കൂടി അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു ബാത്റൂമും ബെഡ് ഉണ്ട്, എക്സ്ട്രാ ബെഡ് ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ നിന്നുണ്ട്. പുറത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ആ ഭാഗത്ത് വണ്ടി ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് എന്താ വെട്ടം കാണുന്നുണ്ട് ചെറുതായിട്ട്. അവരവിടെ നിന്നിട്ട് വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് കണ്ടേക്കണോ. ഇപ്പോൾ ജസ്റ്റ് വന്ന് കയറിയിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള റോഡ് റീല് കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. കാരണം നാളെ വെളുപ്പിന് 6 മണിക്ക് നമ്മൾ ഫിഷിങ്ങിന് പോകാൻ പോകാം കേട്ടോ. രാവിലെ ഫസ്റ്റ് ദിവസം തന്നെ ഫിഷിങ്ങിന് പോകാൻ വേണ്ടി ഇത്ര നേരമായിട്ടും ഒരു മനുഷ്യൻ മാത്രം എഴുന്നേറ്റില്ല കേട്ടോ. 5:30 മണി കഴിഞ്ഞു. 5 മണിക്ക് എഴുന്നേക്കണം എന്ന് പറഞ്ഞാൽ മൂടി പോച്ച് കിടന്നു പറഞ്ഞു. ബാക്കി എല്ലാവരും റെഡിയായി. പുതിയ ജിഗൊക്കെ ഉണ്ട്. അമ്മി റെഡിയായി. അമ്മി റെഡിയാണോ? റെഡി. ബാക്കി എല്ലാവരും റോഡ് റീലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഇവിടെ റീലുണ്ട്, അവിടെ റോഡ് റീലുണ്ട്, എല്ലാം സെറ്റ് ചെയ്ത് ഓൾറെഡി ഒക്കെ സെറ്റാണ്. പക്ഷെ ഒരാൾ മാത്രം ഒരു രക്ഷയില്ല കേട്ടോ, നിസാംക്ക. അതാ ബാക്കി എല്ലാവരും റൂമിൽ തന്നെയാണ്. റൂമിൽ നിന്ന് ഇതുവരെ ഇറങ്ങിയിട്ടുള്ള നിസാംക്കയാണ് ഈ എല്ലാത്തിനും കാരണക്കാരൻ. നിസാംക്കയാണ്. ഇതിപ്പോഴാണ് എഴുന്നേറ്റ്. 1 മണിക്കൂറായിട്ട് ലേറ്റായി കളഞ്ഞ നിസാംക്ക. അല്ല ഞാൻ ചോദിക്കട്ടെ അമ്മി, നിസാംക്ക തന്നെയല്ലേ എല്ലാത്തിനും? അവിടെ നമ്മൾ വന്നപ്പോഴും ലേറ്റ് ആക്കിയത് പുള്ളിയല്ലേ? എന്ത് മനുഷ്യനല്ലേ. ഇവിടുത്തെ ഒരു സസ്പെൻസ് സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ വരും കേട്ടോ സംഭവം. കണ്ടോ ഇവിടുത്തെ ബസ് സർവീസാണത്. അടിപൊളി. നമ്മുടെ നാട്ടിലെ ഒരു 1960-80 കാലഘട്ടങ്ങളിൽ ഉണ്ടാവുന്ന ബസ് എന്ന് പറയില്ലേ, ആ ബസ്സാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. ആകെ 2-3 ബസ് മാത്രം, 2 ഉള്ളൂ. 2 ബസ് മാത്രമേ ഉള്ളൂ ഇവിടേക്ക് സർവീസ് ആയിട്ടുള്ളത്. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ദിവസം ഫിഷിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. നിസാംക്ക് അവിടെ നിന്ന് പുറകിൽ നിന്നുണ്ട്. ഏതാണ്ട് കമന്ററി ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുള്ളിയുടെ ഫോൺ ചെയ്യുന്നുണ്ട് ബോട്ടിന്റെ. ഉള്ള കാര്യം എല്ലാ കാര്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊക്കെ പറയല് പറയുന്നുണ്ട്. അമി സത്യസന്ധമായിട്ട് പറ, ഈ ട്രിപ്പ് മൊത്തം ലേറ്റാക്കി തരാം.
പറ പച്ചനെ പറ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. രാവിലെ മാത്രമല്ല നമ്മൾ വന്നപ്പോ മുതല്. ആരാ സ്റ്റാർട്ട് ചെയ്തപ്പോ തുടങ്ങി. പേര് പറ, നിങ്ങൾ മടിക്കണ്ട, നിങ്ങൾ അങ്ങോട്ട് നോക്കണ്ട. തുപ്പി കാണിക്കാം. ഇങ്ങേരാണ് കേട്ടോ. ഉള്ള കാര്യം പറയാം, നിങ്ങളുണ്ടല്ലോ എന്റെ വ്ളോഗ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എല്ലാ കണ്ടന്റും കിട്ടും. ഈ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേണ്ട കണ്ടന്റും ഇൻഫോർമേഷനും അത് നിസാം വ്ളോഗിൽ മാത്രമേ കിട്ടുള്ളൂ. ഓക്കെ ഓക്കെ, അപ്പൊ പറഞ്ഞേക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളിത് ട്രാവൽ സ്റ്റാർട്ട് ആയി. Once again, welcome to Shahi Vlogz. ആറ് മണി 7 മണി ഏകദേശം ആ സമയം ഉണ്ടാവും. ക്ലൈമറ്റ് ഒക്കെ നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. ഇപ്പൊ നമ്മള് സൈഡ് പോകുമ്പോൾ കാണാൻ പറ്റും, ഇവിടെ സൈഡിലുള്ളത് മിക്കതും ഗസ്റ്റിന് വേണ്ടിയുള്ള റൂമുകൾ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതായത് ഒരു റൂം സ്റ്റേ എന്നൊക്കെ പറയുന്ന പോലെ അത് അവരുടെ വീടുമായിരിക്കും. ഈ കാണുന്നതൊക്കെ അവരുടെ വീടുമായിരിക്കും. അതിൻ്റെ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് റൂമുകൾ റെന്റിന് കൊടുക്കുന്നതാണ് ഇവിടുത്തെ മെയിൻ ബിസിനസ്. ഈ കാണുന്ന ബോട്ടുകളെല്ലാം ഫിഷിംഗ് ബോട്ടുകളായിട്ട് യൂസ് ചെയ്യുന്നതല്ല, ആ ഗസ്റ്റിനെ കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. ഇവിടെ കൂടുതലായിട്ടും ബിസിനസ് എന്ന് പറയുന്നത് ആ കാണുന്ന പോലെ ബോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് നേരെ ഇങ്ങനെ പോയി ആ കടലിലോട്ട് കയറി. കടലിൽ അവിടെ കുറേ സംഭവങ്ങൾ കാണാനുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ് ഫൈൻഡർ. ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്? എവിടെയാ? 2 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ. ആ കാണുന്നവരൊക്കെ ബോട്ടിൽ കയറിയിട്ട് ട്രാവൽ ചെയ്ത് ഇങ്ങനെ പോയി അവിടെ കടലിൽ ചെന്നിട്ട് അവിടെ കാണാൻ കുറേ സംഭവങ്ങളുണ്ട്. ഹിസ്റ്റോറിക്കലായിട്ടുള്ള കുറേ സംഭവങ്ങൾ ആ ഭാഗത്തൊക്കെ ഉണ്ട്. അതിനുവേണ്ടി പോകുന്നവരാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ആ ഹിസ്റ്റോറിക്കലായിട്ടുള്ള സംഭവം, ഇവിടുത്തെ മെയിൻ പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ കുറച്ചും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഈ ടൈപ്പ് ബോട്ടിൽ നമ്മളിങ്ങനെ ഫിഷിങ്ങിന് പോലൊക്കെ ഇവിടെ വളരെ കുറവാണ്. നമ്മുടെ പോലെ നാട്ടിൽ നിന്ന് വന്ന് അങ്ങനെ ദൂരെ നിന്ന് വന്ന് ഫിഷിങ് ചെയ്യുന്നവരാണോ ഉള്ളൂ. അല്ലാതെ ഫിഷർമാൻ ഇല്ലാത്ത ഒരു സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത് മുഴുവൻ. ഒരു തരത്തിലും ഫിഷർമാൻ അങ്ങനെ രീതിയിൽ ഞങ്ങൾ പോയിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. 1-2 പേര് മാത്രം. ഇതേപോലെ കുറച്ച് ഫിഷിങ്ങിൻ്റെ കാര്യത്തിൽ ക്രേസ് ഉള്ള ആളാണ് കിരൺ. അപ്പോൾ കിരൺ മാത്രം. കിരൺ തും അക്കേലെ മേ ജാതാ നാ? അക്കേലെ മേ ഫിഷിംഗ് കേ ലിയേ ജാതാ നാ? ഇവൻ മാത്രമാണ് മെയിനായിട്ട് ഇവിടെയൊക്കെ മെയിൻ ഫിഷിംഗ് എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവരും ഒരുപാട് പേരൊന്നുമില്ല. നമ്മുടെ നാട്ടിലുള്ള പോലെ ഒരുപാട് പേരൊന്നും ശരിക്കും ഇവിടെ ഫിഷിങ്ങിന് പോകാറില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ഇന്നത്തെ മൊത്തം പ്രതീക്ഷ ഇതിലാണ് കേട്ടോ. കാരണം ഫിഷ് ഫൈൻഡർ വെച്ച് കഴിയുമ്പോൾ നമുക്ക് എവിടെയാണോ മീൻ നിൽക്കുന്നത് അവിടെ പോയിട്ട് നമുക്ക് എത്ര തരത്തിൽ മീനുകളുണ്ടെന്നുള്ളതും എത്ര തരത്തിലെന്ന് വെച്ചാൽ സൈസ്, എത്ര ഡീപ്പിലാണ്, അവിടുത്തെ ഏരിയ എങ്ങനെയാണ്, റോക്ക് ഏരിയ ആണോ സാൻഡ് ഏരിയ ആണോ, അങ്ങനെ ഇവിടെ മിക്കവാറും റോക്ക് ഏരിയ തന്നെ ആവാനായിട്ട് ചാൻസ് കൂടുതൽ റോക്ക് ഏരിയ ആണ്. അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ മീൻ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണാൻ നേരിട്ട് കണ്ട് നമുക്ക് അവിടെ നിന്നുകൊണ്ട് ഡയറക്റ്റ് മീൻ്റെ വായിലോട്ട് ഫിഷ് ലൂറുകൾ ഇട്ട് കൊടുത്ത് മീൻ പിടിക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. നമുക്ക് നിങ്ങൾ കാണുന്നവർക്ക് പലർക്കും അറിയാവുന്ന സംഭവമാണ്, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതല്ല. ജസ്റ്റ് എന്നാലും അറിയാൻ പാടാത്തവർക്ക് ജസ്റ്റ് ഒന്ന് പറയുന്നതാണ്. ഈ ഫിഷ് ഫൈൻഡർ എന്ന് പറയുന്നത് നമ്മൾ മീനുകൾ എവിടെ നിൽക്കുന്നത്, അതിൻ്റെ ഡെപ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും മീനുകളുടെ അവൈലബിലിറ്റി മനസ്സിലാക്കാനും സ്പോട്ടുകൾ മനസ്സിലാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ. മെയിൻ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ആ കാണുന്ന സംഭവമാണ് കേട്ടോ. ബോട്ടിൽ ഇങ്ങനെ പോകും, എന്നിട്ട് പാരച്യൂട്ടിൽ ഒരാൾ കെട്ടിപ്പോക്കി ഇങ്ങനെ കൊണ്ടുനടക്കും. ഇപ്പൊ ഞാൻ ഓൾറെഡി ഇട്ട് കഴിഞ്ഞിട്ടോ ഇവിടെ ലൂറ് അവിടേക്ക് കാസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ട്രോളിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എൻ്റെ റോഡിന്റെ അറ്റത്ത് ലൂറുണ്ട്. ഒരു 2 മീറ്റർ ലൂറാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഏകദേശം ഒരു 50 മീറ്റർ ലൈന് ഞാൻ വിട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി മീൻ അടിക്കുന്നത് നോക്കി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ഫിഷ് ഫൈൻഡറിന്റെ കാര്യം അധികം യൂസ് വരുന്നില്ല. നമ്മൾ എവിടെയെങ്കിലും ചെന്ന് നിന്നതിന് ശേഷം മാത്രമാണ് ഫിഷ് ഫൈൻഡറിന്റെ കാര്യം നമുക്ക് യൂസ് വരുന്നത്. അപ്പോൾ ഇനി മീൻ അടിക്കുന്നത് നോക്കി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ വൈൻ കറുത്തു അറിയില്ല വലിയതൊന്നും അല്ലായിരിക്കും. വലിയതല്ല, ഡ്രാഗ് എടുക്കണില്ല. മീനാണ് പക്ഷെ അങ്ങനെ ഓവർ വലുതല്ല.
Easy, foul hook. Easy, foul hook. Yes. First mean King. Or ചെറിയ king. King അല്ല, sorry, Queen. Kingന്റെ ഭാര്യ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ക്യാച്ച് ആണ് ട്ടോ. ഒരു മീഡിയം സൈസ് ഒരു ക്യൂൻ. ഒരു 1 കിലോ അല്ലേ? ഒന്നല്ല, അതിൽ കൂടുതൽ വരും. എന്തായാലും വേണ്ടില്ല. ഫൗൾ ഹുക്ക് ആണ്. ഹാപ്പി? ഫൗൾ ഹുക്ക് ആണ്. ഫൗൾ ഹുക്ക് ആണ്. ഫൗൾ ഹുക്ക് ആണ്. ഫൗൾ ഹുക്ക് എന്ന് പറഞ്ഞാൽ അടി അവര് ഈ പന്നിയുടെ കഴിവല്ലാന്ന് അതിനാണ് ഫൗൾ ഹുക്ക് എന്ന് പറയുന്നത്. അംഗീകരിക്കൂല. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു കുഴപ്പം അതാണ് കേട്ടോ. അംഗീകരിക്കൂല. കൂട്ടത്തിലല്ല നിസാംകട. तो ठीक है बराबर बढ़िया. ഈ കാണുന്നതാണ് ചരിത്ര പ്രസിദ്ധമായ ലൈറ്റ് ഹൗസ്. ഇതിന് പുറകിൽ ഒരുപാട് ചരിത്രമുണ്ട്. ഇവർ പറഞ്ഞത് പ്രകാരം പണ്ടത്തെ ഒരു ജയിലായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണത്. അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ കടലിൽ നിന്ന് ഒരുപാട് ഡിസ്റ്റൻസിൽ യാത്ര ചെയ്തിട്ട് വലിയൊരു മല പൊങ്ങി വന്ന പോലെ ഒരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ജയിലിൽ ഇടുന്ന പോലെ അങ്ങോട്ട് കൊണ്ടുവന്ന് ആക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് ആർക്കും പുറത്തേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ കുറേ കാലങ്ങളോളം അവിടെ ആളുകൾ കിടന്നുണ്ടായിരുന്നു, ജയിൽ പുള്ളികളായിട്ടുള്ളവർ. രാജാക്കന്മാരുടെ കാലത്ത് സംഭവിച്ച സംഭവമായിട്ടാണ് ഇവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ കിടന്ന് കുറേ പേര് അവിടെ മരിച്ചുപോയി. ആഹാരമോ ഭക്ഷണമോ അങ്ങനെ ഒന്നുമില്ലാതെ, നല്ല വെള്ളമോ ഒന്നും ഇല്ലാത്ത രീതിയിൽ അങ്ങനെ കിടന്ന് ഒരുപാട് പേര് മരിച്ചു പോയതിന് ശേഷം പിന്നീട് അവർ തീരുമാനമെടുത്ത് ഇവിടെ അങ്ങനെ ആരെയും കൂടുതൽ നരയിപ്പിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ഒരു സ്ഥലത്ത് നിന്ന് ആ ജയിൽ പുള്ളികളെയൊക്കെ മാറ്റി ബാക്കിയുള്ളവരെയൊക്കെ മാറ്റി അങ്ങനെയൊക്കെയാണ് ഈ സ്ഥലം അങ്ങനെ ഇപ്പോൾ ഗവൺമെൻറ് ഏറ്റെടുത്ത് അത് ഇവിടെയുള്ള ടൂറിസ്റ്റുകൾക്ക് കാണാൻ വേണ്ടി സൗകര്യം ഒരുക്കിയിട്ട്. കാണാൻ എന്ന് പറഞ്ഞാൽ അകത്തേക്ക് കയറാൻ പറ്റില്ല, പ്രത്യേകം പെർമിഷനൊക്കെ വേണം, അത് കിട്ടാനും ചാൻസ് ഇല്ല. മാത്രമല്ല അങ്ങനെ ബോട്ടിലൊന്നും വന്ന് കയറാനും പറ്റില്ല. ഫുള്ള് ഒറ്റ ഇതിൽ സ്ട്രെച്ചിൽ താഴത്തേക്ക് പോയിരിക്കുന്നതാണ്. വെട്ടി സ്റ്റെപ്പ് ഇട്ടിട്ടോ അങ്ങനെ ഒന്നുമില്ല. ഞങ്ങൾ ചുറ്റി നടന്ന് കണ്ടു നോക്കിയതാണ്. ഇവിടെ നിലവിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല. എങ്ങനെ അകത്തേക്ക് കയറുന്നു ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടുമില്ല. അപ്പോൾ അത്രത്തോളം ഭയങ്കര ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലുള്ളത്. മാനസികമായി എനിക്ക് തീരെ പറ്റുന്നില്ല അമ്മയ്ക്ക് മീൻ പിടിച്ചിട്ട്. കുശുമ്പൊന്നുമല്ല, ഒരു തരം അസൂയ അല്ലേ? നീ കീടം കൊണ്ടാണ് കൊടുത്ത എനിക്കത് സഹിക്കുകയല്ല. ചായയുടെ മേത്തോട്ടിട്ട് ബുക്ക് കയറി കഴിയുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞു കൂന്. അമ്മയ്ക്കാണ് മൂന്നാമത്തത്, അല്ല അമ്മയ്ക്ക് സെക്കൻഡ് വരും. അപ്പൊ 3 കയറിയിരിക്കുന്ന ക്യൂനാണ് കേട്ടോ. എല്ലാം ഒരുവിധം ഓൾമോസ്റ്റ് സെയിം സൈസാണ്. ഒന്ന് പൊക്കി കാണിച്ചേ. ക്യൂനില് തമ്പില്ല. ക്യൂൻ തമ്പില്ല. ഒരു കുഞ്ചി കിഞ്ച്. ഓ അടുത്ത് അമ്മി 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 Line cut. കുട്ടിയാ करण कौन सा बड़ा छोटा? മീൻ പിടിച്ചിരിക്കുകയാണ് നമ്മുടെ കിരണല്ലേ, കിങ്. ചെറിയൊരു കിങ് ആണ് കേട്ടോ. ഓ നല്ല ഭംഗിയുള്ളവനാണല്ലേ. പൊരിക്കാം, വട്ടം വെട്ടി പൊരിക്കാം. Queen. ഓ പൊട്ടിപ്പോയി. Queen. ഞാൻ വിചാരിച്ചു പോയെന്ന്. ഓ എടാ അങ്ങനെ കിടന്നുറങ്ങിയിരുന്ന വിനുവിന് എങ്ങനെയോ മീൻ അടിച്ചിട്ടുണ്ട്. വിനു മാസ്ക് ഒന്ന് മാറ്റിയ മുഖം കണ്ടു കേട്ടാ. വിനു ആണെന്ന് പറഞ്ഞാൽ ചിലപ്പോ വിശ്വസിക്കൂലാരും. Big fella, big king. Camera on. Big size eh? Big size ഇല്ല. ആ കുഴപ്പമില്ല. വലിയ കിങ്ങാ. കുഴപ്പമില്ല, അത്യാവശ്യം ഒരു Do not pump. Hold. Put your rod tip inside water. താഴത്ത് റോഡ് ടിപ്പ് വെള്ളത്തിലേക്ക് അഴുത്ത് വിനു. വലിയ കിങ്ങാ. കൊള്ളാം. കിടു. അടിപൊളി. കൈ പൊക്കി പിടിച്ചിരിക്കണു കൊടുന്ന്. അമ്പടാ. അപ്പൊ പുഷ്പ കണ്ട നിങ്ങളിങ്ങനെ ഇരുന്നോ. നിസാം വ്ലോഗ്സിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, എവിടെ പോയാലും മീൻ പിടിക്കും. ടാക്കിൾ സ്മിത്ത് കിങ്ങനെ പിടിച്ചേ പിള്ളേരല്ലേ, അവര് പിടിക്കട്ടെ. യെസ്
എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരുപാട് മീനുകളെ പിടിക്കുക എന്നുള്ളതല്ല, കൂട്ടുകാരുമായുള്ള ഈ സന്തോഷകരമായ നിമിഷങ്ങൾ ഓർത്തു വയ്ക്കുക എന്നുള്ളതാണ്. ഈ യാത്ര ഇനിയും തുടരും. This is Shahi signing off. ആവശ്യം അതാണ്. അതിനു വേണ്ടി എടുക്കുമ്പോ വീഡിയോ ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കും, സത്യം പറഞ്ഞാൽ നല്ല വീഡിയോ എടുക്കുന്ന എന്തോരം പിള്ളേരുണ്ട്. നിനക്ക് സബ്സ്ക്രൈബർ കുറവുള്ളവര് ഞാൻ ചോദിക്കാം, എത്ര പേരുണ്ട്? നീ കറക്റ്റ് റിവ്യൂ ചെയ്യുന്ന എത്ര പേരെ നിനക്കറിയാം? എനിക്കതിനെ അറിയാൻ പാടില്ല. നീ എന്തിനാ ആർഗ്യുമെന്റിൽ ഒരാളുടെ സമയത്ത് ഇങ്ങനെ സംസാരിക്കുന്നേ? ഒരാൾക്ക് സംസാരിക്കുമ്പോ സംസാരിക്കാൻ സമയം കൊടുക്കാം. അത് തെറ്റാ മോനെ. പണി അറിയാവുന്നതിന് പണിയാൻ പറ്റുള്ളൂ. പണി അറിയാവുന്ന അല്ലാത്ത പണിഞ്ഞു കഴിഞ്ഞാല് മറ്റേ മുറിവേദന എന്താ സംഭവം എന്താന്ന് മനസ്സിലായില്ല. രണ്ടുപേരും കൂടി കുറെ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോ തുടങ്ങിയതാണ്. ഒരു ഐഫോണും സാംസങ്ങും തമ്മിലുള്ള കമ്പാരിസൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തല്ലുപിടിയാണ് രണ്ടുപേരും തുടങ്ങിയിട്ട്. ഇടിയാവോ? നമുക്ക് നോക്കാം, ഇടിയാവോ ഇല്ല എന്നുള്ള അറിയില്ല. ഇത്ര മൂത്ത് നരച്ച് എന്നിട്ടും കുട്ടിക്കാലം എന്നല്ല എന്താ പറഞ്ഞ കുട്ടിത്തോ കുട്ടിത്തം മാറിയിട്ടില്ല. ഫിഷിംഗ് ടു മാൽവൺ. നമ്മുടെ കോട്ടയത്ത് നിന്നുള്ള അമീൻ നിസാം കടയും രണ്ടുപേരും അതേപോലെ തന്നെ കേട്ടോ. ഹലോ, നാം ക്യാ ഹേ? മറ്റേ കുമ്പാറിനായി ലഭിക്കുമ്പോഴാണ് ചെവിയില് കൊടുന്ന് വെച്ചു കൊടുത്തിട്ട് എഴുന്നേക്കുള്ള ഇങ്ങനെ ഒരു മനുഷ്യൻ. എന്റെ ഒരു സമ്മതിച്ചട്ടാ മറക്കണപ്പോ തന്നെ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അതിന് മുമ്പായിട്ട് നമുക്ക് എന്തൊക്കെ മീനെ കിട്ടിയെന്നുള്ളത് ഏകദേശം അവിടെ ചെന്നിട്ട് നോക്കാം. ആ ലൂറിന് എന്താ ഒരു കുഴപ്പം ഒന്ന് പറഞ്ഞു? അതെങ്ങനെയാ? പക്ഷെ ഈ ലൂർ ഒരു വലിയ അമൂറ് കടിക്കാൻ വന്നതാ. പാളിയപ്പോ അമൂറിന്റെ താളിയിൽ കിടിഞ്ഞു പോയി.